പഴുത്തു പാകമായ കാന്താരി മുളകിൽ നിന്നും വേർതിരിച്ചെടുത്ത അരി കിളിപ്പിച്ചെടുത്ത് ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടാക്കിയെടുക്കാം. നിലത്തോ അല്ലെങ്കിൽ കുഞ്ഞു ട്രേയിലോ ഒക്കെ പാകിയെടുത്താൽ ഇതേപോലുള്ള തൈകൾ ഈസിയായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഒരു കാന്താരി മുളകിൻ്റെ തൈ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം 2-3 വർഷമൊക്കെ ആ മുളക് ചെടി നമുക്ക് നിലനിർത്തിയെടുക്കാൻ സാധിക്കും. ഓരോ വർഷം കഴിയും തോറും അതിൻ്റെ കൊമ്പുകളൊക്കെ കോതി കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്നും പൊട്ടിമുളച്ച് പുതിയ ശിഖരങ്ങൾ ഉണ്ടായി ഇതേപോലെ നമുക്ക് കാന്താരി മുളകുകൾ ലഭിക്കും. നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ ഒഴിവാക്കാൻ സാധിക്കാത്ത ഒന്നാണ് കാന്താരി മുളക്. അതുകൊണ്ട് തന്നെ ഒരു മുളകിൻ തൈ പോലും ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല. അടുക്കള മാലിന്യം സംസ്കരിച്ച് വളമായി നമുക്ക് ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആൾ ഉഷാറാവും. കമ്പ് കോതി കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ കുറേ ശാഖകൾ പൊട്ടിമുളയ്ക്കും. അതിൽ നിന്നും കുറേ മുളകുകൾ നമുക്ക് ലഭിക്കും. കാസർഗോഡ് ഭാഗത്തു നിന്നും കണ്ടുവരുന്ന ഒരു തരം പയർചെടിയാണ് തോര. അതും ഈ പച്ചമുളകിൻ്റെ അടിയിൽ പാവിയിട്ടിട്ടുണ്ട്. വിത്ത് കിട്ടിയ സ്ഥിതിക്ക് ഒന്ന് പാകി മുളപ്പിച്ചെടുക്കാം എന്ന് കരുതി. പയർ കിട്ടിയാൽ അതായല്ലോ. മുളക് ചെടിയുടെ ചുവട്ടിലായതുകൊണ്ട് തന്നെ അതിന് കൊടുക്കുന്ന വളം കുറച്ചൊക്കെ ഇതിനും കിട്ടും. അപ്പം നമ്മൾ പറഞ്ഞു വന്നിരിക്കുന്നത് കാന്താരി മുളകിനെ കുറിച്ചാണ്. ഇതുപോലുള്ള ഒരു 12 തൈയാണ് ഇപ്പം നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ളത്. കുറേയൊക്കെ മുള്ളമ്പന്നിയുടെ ശല്യം കാരണം കുറേയൊക്കെ ഒടിഞ്ഞുപോയി. 6 ഇല പരുവമാകുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു മുളക് ചെടി വേർപെടുത്തി ഓരോ അടി വീതം അകലത്തിൽ നടാവുന്നതാണ്. ഇതിൻ്റെ തലഭാഗം നുള്ളിക്കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്നൊക്കെ ശിഖരങ്ങൾ പൊട്ടിമുളച്ച് നമുക്കിതൊരു നല്ല ബുഷ് പരുവത്തിലാക്കിയെടുക്കാം. ഇത് നല്ല ഒരു ഇനം കാന്താരി മുളകാണ്. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ധാരാളം മുളക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് സ്ത്രീകൾക്ക് അടുക്കളത്തോട്ടമായി ഉപയോഗിക്കാനും വീട്ടിലെ എല്ലാ ആവശ്യത്തിനും നമുക്ക് പച്ചക്കറികൾക്ക് സ്വാദിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലൊരു സാധനമാണിത്. എല്ലാ വീടുകളിലും പറമ്പിൽ ധാരാളമായി ഉണ്ടാകുന്ന ഒരു മുളകാണിത്. കടയിൽ നിന്ന് വാങ്ങാത്തതാണ് ഏറ്റവും നല്ലത്. കഴിയുന്നത്രയും കൃഷി നമുക്ക് ഉണ്ടാക്കുന്നത് തന്നെയാണ് വീട്ടിലെ ആവശ്യത്തിന് ഏറ്റവും ഉപയോഗിക്കാൻ നല്ലത്. ഇത് ഞങ്ങൾ കുറേ മുളക് തൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങൾ വീട്ടിൽ എപ്പോഴും ഇത് മാത്രമാണ് ഉപയോഗിക്കാറ്. അധികം തോന്നുന്ന സമയത്ത് കടകളിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. ഇത് നമുക്ക് സാമ്പത്തികമായി ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം കൂടിയായിട്ടാണ് ഞങ്ങളിത് കണക്കാക്കുന്നത്. അതുകൊണ്ട് എല്ലാ കൃഷികളും ഇത് കൂടാതെ വേറെ പച്ചക്കറികൾ, കോവയ്ക്ക, വഴുതന, പച്ചമുളക്, അങ്ങാടി മുളക് അടക്കം ഞങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കാറുണ്ട്. ഇത്രയും മുളക് ഇപ്പം തന്നെ ഇതൊന്ന് പറിച്ചു കഴിഞ്ഞു. ഇനിയും ഇതിൻ്റെ ഒരു ഇരട്ടി മുളകും കൂടി ഈ ടൈമിൽ കിടക്കുന്നുണ്ട്. ഞങ്ങളെ ആവശ്യത്തിന് മാത്രമുള്ളതാണ് പറിച്ചത്. ഒരാഴ്ചക്കാലം ഇതിനെക്കൊണ്ട് തന്നെ കഴിയും. ഞങ്ങളെ പറമ്പിലുള്ള എല്ലാ മുളക് തൈകളും എല്ലാ സാധനങ്ങളും വലിയ ആരോഗ്യത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കാനും കൂടി വളരെ ഉഷാറായിട്ട് ആവുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ പച്ചക്കറികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആവശ്യത്തിന് നമുക്ക് വിഷമുള്ള കായ്കറികളൊന്നും ഉപയോഗിക്കാതെ കഴിയും. എല്ലാത്തിനും വിഷം മാത്രമാണ് ചേർക്കുന്നത് ഇപ്പോൾ പച്ചക്കറികളിലൊക്കെ. ഒരു മുളകിൻ്റെ തൈയെങ്കിലും എല്ലാ വീടുകളിലും വെച്ച് പിടിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമുക്ക് ഏറ്റവും ലാഭകരമായ ഒരു സ്വാദുള്ളൊരു സാധനമാണ് ഇത്. കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ നമുക്ക് അത്രയും നല്ലതാണ്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.